ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. ഇപ്പോൾ ഏകദേശം കണി കഴിയുന്ന സമയമായിട്ടോ ഗൈസ്. അപ്പോൾ ആദ്യമൊക്കെ എൻ്റെ വീട്ടിലാവുന്ന സമയത്ത് നേരത്തെ എണീച്ചിട്ട് എന്താണ് അച്ഛനാണ് എല്ലാ കണികളും കാര്യങ്ങളൊക്കെ ഒരുക്കുക. കഴിഞ്ഞ് നമ്മളെ വിളിക്കും, അത് കഴിഞ്ഞ് എണീച്ചിട്ട് കണി കഴിയുമ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങൾ കുറേ ആയിട്ട് ഞങ്ങൾ കണി കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ബേബിക്കാണെന്നുണ്ടെങ്കിലും കണി കാര്യങ്ങളൊന്നും ഒരുക്കാനുണ്ടെങ്കിൽ, അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ വിഷുവിന് ഞാനാണ് ഗൈസ് കണി ഒരുക്കാൻ പോണത്. ഇതുവരെ എന്താണ് മാരേജ് കഴിഞ്ഞിട്ട് കണി കാര്യങ്ങളൊന്നും ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടില്ല. വിഷുവിന് വെറുതെ ജസ്റ്റ് ഒന്ന് ആഘോഷിക്കും. ഈ പടക്കങ്ങളും കാര്യങ്ങളൊക്കെ പൊട്ടിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്രാവശ്യം കണിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനാണ് ഇന്ന് കണി ഒരുക്കാൻ പോണത് ഗൈസ്. ഇപ്പോൾ ബേബിക്കാണെന്നുണ്ടെങ്കിൽ അതിനെ കുറിച്ചിട്ട് വലിയ ഐഡിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്കും ഏകദേശം അറിയൊന്നുമില്ല. പക്ഷെ ഞാൻ അമ്മയുടെ അടുത്തൊക്കെ ചെറുതായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബേസ് ചെയ്തിട്ട് നമുക്കിന്ന് കണി സെറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഒന്നുകൂടെ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ബേബി ആണെന്നുണ്ടെങ്കിലും ചിന്നുകളാണെന്നുണ്ടെങ്കിലും നല്ല ഉറക്കത്തിലാണ് കേട്ടോ ഗൈസ്. ബേബി നല്ല ഉറക്കത്തിലാണ്. ഞാൻ കണികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം ഗൈസ്. കാര്യങ്ങളൊക്കെ ഇതെവിടെയാണ്, പിന്നെ കുറച്ച് അടുക്കളയുണ്ട്, പിന്നെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ ഗൈസ്. അപ്പോൾ കണി സെറ്റ് ചെയ്യണ പ്ലേസ് ഞാൻ ചൂസ് ചെയ്തത് ഇവിടെയാണ് കേട്ടോ ഗൈസ്. എന്താ വെച്ചാൽ എനിക്ക് ഇവിടെ കുഴപ്പമില്ല എന്ന് തോന്നി, അത് കാരണമാണ് ഈ ഒരു പ്ലേസ് ചൂസ് ചെയ്തത്. അപ്പോൾ ഇന്നലെ മേടിച്ചതാണ് കേട്ടോ, പുതിയതായിട്ടൊരു കൃഷ്ണനെ മേടിച്ചതാണ്. പിന്നെ നിലവിളക്ക്, ഈ സംഭവങ്ങളൊന്നും ഇവിടെയൊന്നും ഇല്ല. അപ്പോൾ എന്തെങ്കിലും ആവശ്യം വരുമ്പോഴല്ലേ നമ്മൾ മേടിക്കുള്ളൂ. അപ്പോൾ ഗൈസ് ഇപ്പോൾ കൃഷ്ണനും അതുപോലെ നിലവിളക്ക് പുളിയതരിക്കാം അവരെ തട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഉരുളിയൊന്നും മേടിക്കാൻ സമയം കിട്ടിയിട്ടില്ല, കാരണം നല്ല തിരക്കല്ലേ. തലേദിവസമല്ലേ, മാക്സിമം ഞങ്ങൾക്ക് പറ്റണത് ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളതുപോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ വേവിൻ്റെ ഒരു പുതിയൊരു മുണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലാണ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ തട്ടിൽ ഞാൻ വിചാരിച്ചു കുറേ ഉണ്ടാവും, ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒന്നേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യാമെന്ന് വേണ്ടിട്ടാണ്. അറിയില്ല, അത്ര വലിയ ഐഡിയ ഒന്നും ഇല്ല ഗൈസ്. എന്തായാലും സെറ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ എടുക്കണം. അപ്പോൾ അത് കാരണം എല്ലാം ഒന്നും കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മുടെ ഏകദേശം കണിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. എനിക്കറിയുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടോ, പക്ഷേ ഇതിലെന്തൊക്കെ മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടോന്നൊന്നും എനിക്കറിയില്ല. വീട്ടിൽ അച്ഛനാണെന്നുണ്ടെങ്കിലും അങ്ങനെയാണ് സെറ്റ് ചെയ്യാറ്. അപ്പോൾ കാണിച്ചല്ല ഗൈസ്. ഇനി ആകെ ബാലൻസ് എന്ന് പറയാനായിട്ട് നിലവിളക്കിൽ എണ്ണ ഒഴിക്കണം, പിന്നെ തിരിയിട്ട് കത്തിക്കണം, പിന്നെ ചന്ദനത്തിരി ഒന്ന് സെറ്റ് ആക്കണം. അത്രയേ ഉള്ളൂ. കൃഷ്ണന് മുല്ലപ്പൂവും അരളിപ്പൂവും, പിന്നെ നിലവിളക്ക്, കണിക്കൊന്ന, പിന്നെ നമ്മുടെ ചെറുപഴം, പിന്നെ വീട്ടിലെ മടിക്കും, നാരങ്ങ, പിന്നെ മത്തൻ, അങ്ങനെ കുറേ സാധനങ്ങളാണ് ഗൈസ് നമ്മൾ കണിക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പം ഇതാണ് ഇപ്രാവശ്യത്തെ കണി. നിലവിളക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്നും കൂടെ ഭംഗിയുണ്ടാവും. പിന്നെ അതിനെ വിളിക്കണ്ടേ, അവനെ വേഗം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഗൈസ്. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്തായാലും അവനെ വിളിക്കാൻ സമയമില്ലേ. അപ്പം ഞാൻ വേഗം തിരിയും, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. ഇത് പെട്ടെന്ന് കത്തി തീരുമോ എന്നൊക്കെയൊരു ഡൗട്ടുണ്ട്. തിരി അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നമ്മുടെ ഏകദേശം എന്താ കണി കാര്യങ്ങൾക്ക് സെറ്റ് ആയിട്ടാണ്. അപ്പം ഇനി ബേബിനെ പോയി വിളിക്കട്ടെ. ഇതിലൊരു കുറവും കൂടി ഉണ്ട്, പക്ഷെ അതെന്തായാലും ഇനിയിപ്പോൾ വയ്ക്കണേ. ഞാൻ ഉള്ളിൽ തന്നെ പോയി എടുത്തിട്ട് വരണം. അപ്പോൾ ഗൈസ് ബേബിനെ വിളിച്ചിട്ട് വരാം കേട്ടോ. ബേബി ബാ, കണിയാണല്ലേ, കമോൺ, കണ്ണടക്കി കണ്ണടക്കി. രണ്ടേ കൊണ്ട് പോത്ത്, ഞാൻ വിളിച്ചിട്ട് പോവാ. പോത്ത് പോത്ത്, വേണ്ട വേണ്ട വേണ്ട. ആ ഓക്കെ ഓക്കെ, നടന്നു നടന്നോ, ഞാൻ പിടിക്കണ്ട് പൊത്തോ. ആ വയ്ക്കോ വയ്ക്കോ. വീടോ? ഇല്ല, നോക്കിക്കാം നോക്കിക്കാം. ആ ഫസ്റ്റ് ആയിട്ടില്ല കാണുന്നത്. ഇത് ബേബിയാണ് ഇനി എനിക്ക് അടുത്ത വർഷം സെറ്റ് ചെയ്ത് കാണിക്കേണ്ടത് ഇട്ടാ. അല്ല, പിറന്നാളിന് സർപ്രൈസ് തരുന്ന പോലെ. അതുകൊണ്ട്
ലൈറ്റ് ഒക്കെ ഓഫ് ആക്കിയ രണ്ട ഗൈസ് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. തള്ളിയതാണോ ചിങ്കിടൂന്യോ അടുത്ത വർഷം സെറ്റ് ചെയ്തോ? ശരി, നോക്കി വെച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട്. പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. നോക്കി പഠിക്കണ്. കണിയൊക്കെ അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടാണ് ഞാൻ ഒന്നാമത് ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്. നല്ല രസമുണ്ട്. ഇത്രയ്ക്ക് അടിപൊളിയായിട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവച്ചു വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ടോ? അവൻ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. വീട്ടിലാരും സെറ്റ് ചെയ്യപ്പോ? ആ, വീട്ടിൽ അച്ഛനെ സെറ്റ് ചെയ്യുക. അവച്ചി അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് സെറ്റ് ചെയ്തു. പക്ഷെ അത് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ. അപ്പോൾ എല്ലാവരും എങ്ങനെ തന്നെ കമ്പനി കേട്ടാ. പിന്നെ വിഷുവല്ല, അപ്പോൾ അവച്ചിക്ക് കയ്യിൽ നിന്ന് ഇട്ടെന്ന് കൊടുക്കാട്ടോ ഗൈസ്. ബാ ബാ ബാ. ചിങ്കിടൂനിങ് കാണിച്ചു കൊടുക്കുന്ന ഒരിതുണ്ടായിരുന്നു. പക്ഷെ ചിങ്കിടു നല്ല ഉറക്കത്തിലാണ്. ഞാൻ എണീപ്പിട്ട് കഴിഞ്ഞാൽ ചിങ്കിടൂൻ്റെ മൂട് പോകും. അപ്പം എന്തായാലും ചിങ്കിടു ഉറങ്ങട്ടെ. ചിങ്കിടു എണീക്കുന്ന സമയത്ത് എന്തായാലും അവിടെ ഉണ്ടാവില്ല. അപ്പം അത് കാണിച്ചു കൊടുക്കുന്നത്. എന്താ പോലെ പെണ്ണുങ്ങളെ വന്ന പോലെ അവിടെ നിൽക്കുന്നു. അതെ. ഇപ്പോ അങ്ങനെ ചിങ്ങിപ്പോലും ഫസ്റ്റ് കണി. അതും വാങ്ങിച്ചു ഒരിക്കലും കണി. അന്ന് വാങ്ങുന്ന സമയത്ത് വെറുതെ വെറുതെ ഇവിടെ തന്നെ വന്ന് നിൽക്കണം പറയണേ. അതിങ്ങനെ തീ കത്തുമ്പോൾ അതിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് നോട്ടം കിട്ടുമല്ലോ. അപ്പോൾ വിളക്കിലിങ്ങനെ കത്തിച്ചിരിക്കുന്നതുകൊണ്ട് അതെന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിങ്ങിടോ എന്താ ചിങ്ങിടോ നോക്കുതാ പൊന്നോ ദാ ചിങ്ങിടോ എവിടെ ഇതാ പിടിച്ചി കളിച്ച് കളിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും കൈനീട്ടം കൊടുക്കണ്ടേ. എല്ലാവരും ഈ വെറ്റിലിയിൽ ഒക്കെ വെച്ചിട്ടൊക്കെയാണ് കൈനീട്ടം കൊടുക്കുക. പക്ഷെ നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. അതായത് വീടിന്റെ ഓണർ വന്നിട്ടുണ്ടായിരുന്നു. ആ മുന്നിലേ ഞങ്ങൾക്കെല്ലാവർക്കും തന്നോട്ടാ. എനിക്കും ബേബിക്കും വന്നേരം ചിങ്കിടൂനും കൈനീട്ടം തന്നിട്ട് ചിങ്കിടു ഞങ്ങൾ വിചാരിച്ചു മേടിക്കില്ലെന്ന്. പക്ഷെ അങ്ങനെയില്ല, പൈസ കണ്ടാ മേടിക്കും. കുഞ്ഞുപെണ്ണി അമ്പടി അമ്പടി ഇനി അമ്മ തരട്ടെ, അമ്മ തരട്ടെ കുട്ടിക്ക്. കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്. കുഞ്ഞു പെണ്ണേ
ഒന്ന് കിട്ടിയാ മതിയല്ലോ അവൾക്ക്. ഇത് വേണ്ടി പറഞ്ഞോട്ടെ, ഞാൻ എടുക്കുന്ന കിട്ടിയില്ലേ. ആ അതോ ഒമ്മു സങ്കടം വന്നു. എന്നാ പഞ്ഞോ, രണ്ട് കൈ കൊണ്ട് സ്വീകരിച്ചു ഗൈസ്, രണ്ട് കൈ കൊണ്ട് അമ്പടി. ഏയ് ഇപ്പൊ അറിയില്ല, പിന്നീട് അറിയും. പൊന്നുവാസ്, നെക്സ്റ്റ് പ്ലാന് പടക്കങ്ങൾ പൊട്ടിക്കുക. പടക്കം ഒന്നും മേടിച്ചില്ല, കാരണം കുട്ടിയുള്ളതല്ലേ, അത് കാരണം പടക്കൊന്നും മേടിച്ചില്ല. ആ പിന്നെ കമ്പത്തിരി കാര്യങ്ങളൊക്കെ ഇനി കൊളുത്തും ഗൈസ് അല്ലേ. ഞങ്ങള് ടെറസിന്റെ മേലേക്ക് വന്നാട്ടാ. പടക്കം പൊട്ടിക്കാന്നല്ല, പൊട്ടിക്കലൊന്നുമില്ല, ഈ എന്താണ് പൂത്തിരിയും കമ്പിത്തിരി അങ്ങനത്തെ ഐറ്റംസാണ്. ആ പേടിയാവില്ല പൊട്ടണത്, അപ്പം അതുകൊണ്ട് എന്താണ് പൊട്ടിക്കുന്ന ഐറ്റംസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്തായാലും ചിങ്കിടുവിൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാമല്ലോ. അതെ, അപ്പോൾ ഇവിടെ ഒരു പായ വിരിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇരുത്തി. എന്തായാലും പക്ഷേ ഇത് ചെയ്യുന്ന സമയത്ത് എണിപ്പിച്ചിട്ട് എങ്ങനെയാണ് നോക്കാമല്ലോ. അതെ, അതായത് പെട്ടെന്ന് ഇങ്ങനെ അതിൽ ചെറിയൊരു സൗണ്ട് ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ആള് പെട്ടെന്ന് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നു. നീ പടുത്ത് നോക്കാല്ലേ. സിംഗിളിന്റെ റിയാക്ഷൻ, ഫസ്റ്റ് അന്തം വിട്ട് ഇങ്ങനെ നിക്ക, അത് കഴിഞ്ഞിട്ട് പിന്നെ ശരിയാവട്ടാ അല്ലേ. നെക്സ്റ്റ് വിഷു ചക്രം ചിങ്കിട് നോക്ക്. ആ ഇങ്ങോട്ട് വാ, ഓടുന്നു നോക്കിട്ട് ഇരിക്കുന്ന ഒരാള്. പൂത്തിരി കത്തിക്കണ്ട, ചിങ്കിട് വേണ്ട, നോക്കിട്ട്. ചിങ്കിടിന് പേടിയൊന്നും ഇല്ലാട്ടെ ഗൈസ്, ഞങ്ങൾ വിചാരിച്ച് ചിലപ്പോ പേടിക്കുന്നില്ലോ അവേ. പേടിയൊന്നും ഇല്ല, ആള് സുഖമായി ഇരിക്കണം. ചക്രം ചക്രം കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എനിക്ക് അമ്മയ്ക്ക് അടുത്ത് പോവാൻ പേടിയായത് കൊണ്ട് രാവിലെ ഇതാ പോയിട്ട് അടപ്പടി നിൽക്കുകയാണ്. ഗൈസ് വീഡിയോയില് മേലെയും തിരിയുണ്ട്, അവള് പിടിക്കാനാവുമ്പോ നമുക്കൊന്നും കിട്ടില്ല. അങ്ങനെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ കാടൊരുക്ക് വന്നിരിക്കട്ടാ അല്ലേ ബാബേ. അതായത് അമ്മയും ഇവിടെയാണ്, അച്ഛനും ഇവിടെയാണ്. അപ്പോൾ എന്തായാലും അവിടേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഞങ്ങള് വീട്ടിലേക്ക് എന്തായാലും അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പം ചിങ്കിടു നല്ല ഉറക്കത്തിലാണ് കേട്ടോ ഗൈസ്. എണീറ്റ് എന്താണ് കണിയൊക്കെ കണ്ട് പിന്നെ ഇത്ര നേരം കുറേ കളിച്ച് ഇപ്പോൾ ഒരു 10 മിനിറ്റ് ഉറങ്ങി. ആ എന്നിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റിൽ ആൾ ഉറങ്ങിയല്ലോ അവേ. ട്രഡീഷണലേ, അതൊരു പോളിസ്റ്റർ ടൈപ്പ് ഒക്കെ അല്ലേ. അപ്പം പിന്നെ അത് വേണ്ടെന്ന് വെച്ച് ഇതാക്കി. പിന്നെ അല്ല, അത് ഒന്നാമതാകത്ത് ഈയൊരു ചൂട്ടിൽ നടക്കില്ല ഗൈസ്. അപ്പം അതുകൊണ്ട് ഒന്നും വേണ്ടെന്ന് വിചാരിച്ചല്ലോ അവേ. അപ്പം ഗൈസ് ഇനിയിപ്പോൾ ചിങ്ങിളിനി എടുക്കുക. ഞങ്ങളിവിടെ എത്തിയിട്ടാണ്, കാടൂർ എത്തി. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാല്ലേ. ഭാവിച്ച ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് വേഗം ഓടാൻ നിൽക്കുന്നത്. എന്താണെന്ന് അവിടെ എത്തിയിട്ട് കാണിച്ചു തരട്ടെ ഗൈസ്. ഗൈസ് അപ്പം അച്ഛൻ ചിങ്ങിളിന് കൈ നീട്ടം കൊടുക്കാൻ പോകട്ടെ. ബേബിക്ക് ഓൾറെഡി കൊടുത്തൂലെ ബേബി, എണിച്ചു നിർത്തറ. അച്ഛനെ നന്നായി നോക്കണ്. ആ പിന്നെന്ത് വേണോ, അമ്പടി. കള്ളിയേ നേരെ അമ്മന്റെ കൈ തന്നോ. ഗൈസ് അമ്മ ഇവിടെ പണിയില്ലാണ് കേട്ടാ. എന്താ അമ്മ ഇവിടെ വെക്കണ്? ചോറ്. ഓ ചിക്കൻ.
ഇവിടെയാണ് വിഷു ഗൈസ്. അപ്പോ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇതാ, എന്താ അതിന്റെ പേര്? ആ പുളിയെ വരക്കൊക്കെ വാവിച്ചിന്റെ ഫേവറേറ്റ്. അപ്പൊ വാവിച്ചതിന് വേണ്ടിട്ട് പച്ചരിയും കൊണ്ട് കഞ്ഞി വയ്ക്കുക, പുളിയെ വരക്കിട്ടിട്ട് അല്ലേ. തേങ്ങയും പിന്നെന്താ തേങ്ങയും, ആ അതന്നെ കഴിച്ചോണ്ടി. പിന്നെ ചിക്കൻ കറി ഇട്ട കഴിച്ചോണ്ടിരിക്കണം. ആവശ്യത്തിന് വേണ്ടിട്ട് ഓടി വന്നത്. പറ്റിയിട്ട പക്ഷെ നന്നായിട്ടാ ഞാനിവിടെ കഴിച്ചോണ്ടിരിക്കാണ്. നല്ല രസമുണ്ട് ഗൈസ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീടെത്തി. വിഷു സെലിബ്രേഷനൊക്കെ ഏകദേശം ഫിനിഷായാലും അവൻ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് കഞ്ഞിയും കാര്യങ്ങളൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ റൂമിൽ പോയിട്ട് വീഡിയോ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ. അപ്പോൾ റൂമിൽ പോയിട്ട് ഞാൻ കിടത്തായിരുന്നു. റൂമിൽ പോയിക്കൊണ്ട് ഒറ്റ കിടത്ത. പിന്നെ ഞാൻ ഇടവിട്ട് ഇടവിട്ട് ഉറങ്ങി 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 എണീച്ച് ഏകദേശം 5 മണിയായിരുന്നു ഞാൻ കിടന്ന് ഉറങ്ങിയിട്ട്. അതിനിടയിൽ കുറച്ച് മുന്നേ ഞാൻ ഉറങ്ങി പറഞ്ഞു ഉറക്കത്തിൽ പെട്ടുപോയി. കാരണം ചിന്തുവിനു ആണെങ്കിലും നോക്കി ക്ഷീണിച്ചു. അത് ചൂട് കൂടുതലല്ല, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ക്ഷീണം എന്തായാലും നമുക്കുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങളോട് ഉറങ്ങി. എന്നിട്ട് ഞാൻ എണീച്ചു വരുന്ന സമയത്ത് രണ്ടാളും എണീച്ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ അവൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അതാ വീടെത്തി. വീടെത്തി ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഫുഡ് കഴിഞ്ഞാൽ ഇവിടെ വയ്ക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ തന്നെ ക്ഷീണം വിടുന്നില്ല. അത് ഈ ചൂട്ടിൻ്റെയാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അമ്മ അവിടെ നിന്ന് ആക്കി തന്നു. അപ്പോൾ അത് ഞങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ചിങ്ങിട്ട് ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ്. ഇനിയിപ്പോൾ ഞങ്ങളൊന്ന് പോയി കിടന്ന് പറഞ്ഞാൽ ലോവേ അത്രയേ ഉള്ളൂ. നമ്മുടെ വിഷു എങ്ങനെയാണ്? പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ചിട്ട് കുറച്ച് ബെറ്ററായിട്ട് തോന്നിയാണ്. നമ്മളുടെ അവളുള്ളപ്പോ ഒന്നും കൂടെ ഒരു ഹാപ്പി. പിന്നെ വീട്ടിൽ പോയിട്ട് അവരൊക്കെ ആയിട്ടുള്ളൊരു അത് വേറെ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പടക്കം കാര്യങ്ങളൊക്കെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് പൊട്ടിക്ക അങ്ങനെ ഒരു ഇതായിരുന്നു. ഞങ്ങൾ പ്രത്യേകിച്ച് വീട്ടിലൊന്നും സെറ്റ് ചെയ്യാൻ അങ്ങനെയല്ല. അതെ, പക്ഷെ ഇപ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിങ്ങിന് വന്നതിന് ശേഷം കുറച്ച് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വിഷു സെലിബ്രേഷൻ എല്ലാവരും കമൻറ്റ് ചെയ്യാലോ അവേ. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അതെ, ബൈ.